ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് തന്നെ കിട്ടി, ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. കാണുന്നില്ലേ? കാണുന്നില്ലേ? ഞാൻ നോക്കി കിട്ടുണ്ടോ നോക്കിപ്പോയിട്ടുണ്ട്. പിന്നെ എടുത്തതാ. എല്ലാവരും കാണുന്നുണ്ടല്ലോ, ഈ ഫോട്ടോ കാണുന്നുണ്ടല്ലോ അല്ലെ? അപ്പോ ഞാനൊരു കാര്യം പറയാം. നമ്മളെ 8 മണിക്ക് നമ്മുടെ സദാചാർ ക്ലാസ്സിൽ നമ്മൾ തിരിച്ചും ദാമോദര ലീലയെ കുറിച്ച് പറയാനുണ്ട്. അതില് ഭഗവാന്റെ ആരതി എടുക്കുന്നതെല്ലാം വളരെ വിശദമായിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും 8 മണിയുടെ ക്ലാസ്സിൽ കയറുകയാണെങ്കിൽ സുഖമായിട്ട് കഥ എല്ലാം കേൾക്കാൻ പറ്റൂ കേട്ടോ. കാരണം നമുക്ക് ഈ ക്ലാസ്സും എല്ലാം കൂടി ആവുമ്പോൾ പിന്നെയും ലേറ്റ് ആവില്ലേ, അതുകൊണ്ടാണ്. എന്നാലും ഞാൻ പറഞ്ഞുതരാം. കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ എന്നോട്. ഈ കാലിന്റെ ഇവിടെ ഞാൻ കൈവച്ചേക്കണ കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? കാണുന്നുണ്ടോ ഭഗവാന്റെ പാദങ്ങള്? കാണുന്നില്ലേ? ഈ പാദങ്ങളില് ഭഗവാനെ 4 പ്രാവശ്യം നമ്മൾ ചുറ്റണം. അതായത് നെയ് വിളക്ക് കൊണ്ട്. നെയ് വിളക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഉണങ്ങിയ തുളസി കിട്ടാൻ അവിടെ മാർഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. എല്ലാവരും ഒരു ചെറിയ എന്താ പറയുക, നമ്മുടെ വിരലിന്റെ നീളത്തില് തുളസി മുറിച്ചെടുത്തിട്ട്, അത് ഉണങ്ങിയത് കേട്ടോ, ഉണങ്ങിയത് മുറിച്ചെടുത്തിട്ട് അതിൽ പഞ്ഞി മുക്കി നെയ്യിൽ മുക്കിയിട്ട്, പഞ്ഞി തിരുകി നെയ്യിൽ മുക്കിയിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ 4 പ്രാവശ്യം, പിന്നെ ഒരു ഉദരം ഇവിടെ വയറില് അവിടെ 2 പ്രാവശ്യം, മുഖത്ത് 3 പ്രാവശ്യം. എന്നിട്ട് ചുറ്റി അതായത് ഫുൾ ബോഡി ഭഗവാന്റെ 7 പ്രാവശ്യം. അങ്ങനെ 16 പ്രാവശ്യമാണ് നമ്മൾ ഭഗവാന് ആരതി ഒഴിയേണ്ടത്. വളരെ എളുപ്പമാണ്. 1 മിനിറ്റ് പോലും വേണ്ട. കാലിന് 4 പ്രാവശ്യം, വയറിന്റെ അവിടെ വേണമെങ്കിൽ ഒന്ന് എഴുതിയെടുത്തോളൂ സംശയമുള്ളവര്. കാലിന്റെ അവിടെ 4 പ്രാവശ്യം, വയറിന്റെ അവിടെ 2 പ്രാവശ്യം, മുഖം ചുറ്റിയിട്ട് 3 പ്രാവശ്യം. അത് കഴിഞ്ഞ് ഭഗവാന്റെ ആപാദചൂഡം 7 പ്രാവശ്യം. ആപാദചൂഡം എന്ന് പറയുമ്പോൾ മുഖം ചുറ്റി 7 പ്രാവശ്യം. അങ്ങനെ ഭഗവാനെ ഈ ഉരലില് കെട്ടിയ, അതായത് ദാമം എന്ന് പറഞ്ഞാൽ കയറ്, വയറ്, ഉദരം എന്ന് പറഞ്ഞാൽ വയറ്, ദാമം എന്ന് പറഞ്ഞാൽ കയറ്, ഉദരം എന്ന് പറഞ്ഞാൽ വയറ്. അതാണ് ദാമോദരൻ. ആ ദാമത്തിന് വയറിൽ കെട്ടിയവൻ എന്നുള്ള അർത്ഥത്തിലാണ് ദാമോദരൻ. അപ്പൊ ഭഗവാന്റെ ഈ ദാമോദര രൂപം വളരെ വിശേഷമാണ്. കാർത്തിക മാസത്തില് ഏറ്റവും കൂടുതൽ എല്ലാവരും ആചരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾക്ക് കിട്ടിയ ഒരു മഹാഭാഗ്യാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയ ഒരു ഭാഗ്യാണ്. കാരണം ഈ സമയത്ത് നമ്മുടെ ഭഗവത്ഗീത നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ദാമോദര മാസത്തിന്റെ മഹിമ മനസ്സിലാക്കാൻ. കാരണം ഭഗവാൻ പറയണത് എന്താ വെച്ചാല്, ഇലകളില് തുളസി ദേവി, ജലത്തില് ഗംഗാജലം, മാസത്തിൽ കാർത്തിക മാസമാണ് ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ടത്. പിന്നെ ദിവസങ്ങളിൽ ഏകാദശി. ഈ 4 കൂട്ടം ഭഗവാൻ വളരെ വനസ്പതീനാം തുളസി എന്നാണ് പറയുന്നത്. അപ്പൊ ആ വനസ്പതികളിൽ വെച്ച് തുളസിയാണ്. അപ്പൊ ഈ അത്രയും വിശേഷപ്പെട്ടതാണ് ഭഗവാന്റെ ഭഗവാനെ ഏറ്റവും വിശേഷപ്പെട്ട, അതായത് ഭഗവാന്റെ ഒട്ടുമിക്ക ലീലകളും നടന്നിട്ടുള്ളത് കാർത്തിക മാസത്തിലാണ്. ഈ എന്താ പറയാ, ഉലൂഖല ബന്ധനം എന്ന് പറഞ്ഞിട്ടാണ് ഇതിനെ പറ്റിയുള്ള ഭഗവാന്റെ ഈ ദാമോദര ലീലയെ പറ്റി ഭാഗവതത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഭാഗവതം വായിക്കുന്നവർക്ക് അറിയാൻ പറ്റും ഭഗവാന്റെ ലീല അല്ലെങ്കിൽ ഉലൂഖല ബന്ധനം എന്താണെന്നുള്ളത്. വേണമെങ്കിൽ നമുക്ക് വായിച്ചു നോക്കാം. അതാ ഞാൻ പറഞ്ഞ 8 മണിക്ക് നമ്മൾ അതിന്റെ ക്ലാസ്, സദാചാർ ക്ലാസ് വെക്കുന്നുണ്ട്. പറ്റുന്നവരെല്ലാവരും അതിൽ ജോയിൻ ചെയ്യും. നമുക്ക് അതിന്റെ കഥകളെല്ലാം കേൾക്കാം. ഇതിപ്പോ ആരതി എടുക്കാം. ആർക്കെങ്കിലും ആരതി എടുക്കാൻ പറ്റുമോ മാതാജി? അഞ്ജന മാതാജി, രാധിക മാതാജി, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആരതി എടുത്ത് കാണിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കാണിക്കണം? പറ്റുമോ? മാതാജി കാണിച്ചാൽ മതി. ഹരേ കൃഷ്ണ. ചെയ്തോളൂ, കുഴപ്പമില്ല. എല്ലാവരും ചെയ്യൂ. ആരുടെ കയ്യിലൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാവരും ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കണം. പറഞ്ഞില്ലേ മണിഭൂഷിത മാതാജി?
പറഞ്ഞായിരുന്നു. അപ്പൊ പിന്നെ എല്ലാവരുടെ കയ്യിലും വിളക്കുണ്ടാവും, ഫോട്ടോ ഇല്ലേ എല്ലാവർക്കും? ഇനി ഫോട്ടോ ഇല്ലാത്തവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ ഷെയർ ചെയ്ത ഫോട്ടോ ഇല്ലേ, ഈ ഷെയർ ചെയ്ത ഫോട്ടോന് ആരതി എടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ചെയ്താൽ കാണാൻ പറ്റുമോ മാതാജി? ഞാൻ ഇതിൽ നിന്ന് ഇരുന്നിട്ട് ചെയ്യുമ്പോ കാണാൻ പറ്റുമോ നിങ്ങക്ക്? കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ ആരതി എടുത്താലും കാണാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്ന് ചെയ്ത് നോക്കാം ഇതിൽ തന്നെ കേട്ടോ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. ഹരേ കൃഷ്ണ. കിട്ടും. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ മാതാജി വിളക്ക്? വിളക്ക് കാണുന്നില്ല. സ്ക്രീനാണ് ഷെയർ ആയിരിക്കുന്നത്. മാതാജീനെ കാണുന്നില്ല. മാതാജി എന്നെയും കാണുന്നില്ലേ? ഹരേ കൃഷ്ണ. ഇപ്പോഴോ മാതാജി? ഇപ്പോഴോ? ഇപ്പൊ സ്ക്രീൻ വന്നു, മാതാജി കാണുന്നില്ല. ആണോ? അപ്പൊ മാതാജി കാണുന്നു. എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കണേ കേട്ടോ. മാതാജി കാണുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. അതിന് നമുക്കൊരു അഷ്ടകം ഉണ്ട്, അതിന്റെ പേരാണ് ദാമോദരാഷ്ടകം. പക്ഷെ അഷ്ടകം മുഴുവൻ ചൊല്ലിക്കൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ ഒഴിയ, വയറിന്റെ അവിടെ ഒഴിയ, മുഖത്തൊഴിയ, എന്നിട്ട് ചുറ്റി ഒഴിഞ്ഞിട്ട് അഷ്ടകം ചെല്ലുക. അല്ലെങ്കിൽ അഷ്ടകം ചെല്ലി തീർത്തിട്ട് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. അഷ്ടകത്തിനോട് കൂടെ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോളൂ. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത്രേ ഉള്ളൂ, ഒരു ഒറ്റ മിനിറ്റിന്റെ കാര്യമുള്ളൂ. മനസ്സിലായോ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്? എനിക്കറിയില്ല. ഞാൻ എന്താ മാതാജി? വേണ്ട, കർപ്പൂരല്ല, നെയ്വിളക്ക് തന്നെ കത്തിക്കണം കേട്ടോ. മതി. മൺചിരാതാണെങ്കിൽ പക്ഷെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ആൾ അത് ഉപയോഗിച്ചുകൂടാ. ഒരു വീട്ടിൽ എല്ലാരും ചെയ്യണോ? എല്ലാവരും ചെയ്യണം, കുട്ടികളടക്കം ചെയ്യണം. വളരെ വിശേഷമാണ്. ഒരു ചിരാത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ ചിരാത് വേറെ ആൾ ഉപയോഗിക്കരുതെന്നാണോ? അത് പിന്നെ ഉപയോഗിക്കാൻ പാടില്ല? അതെ. അതായത് മൺചിരാതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കഴുകിയിട്ടേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതും പിന്നെ അത് ഉണങ്ങിയൊക്കെ വരാൻ സമയം എടുക്കൂലോ. അല്ലെങ്കിൽ ഇതേപോലെ ഒരു പിടിവിളക്ക് കാണണ്ടോ? പിടിവിളക്ക് വെച്ചിട്ട് അയാല് പിന്നെ അടുത്ത ആൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഗംഗാജലം ഉപയോഗിച്ച് കൈ കഴുകിയിട്ട് വേണം, അല്ലെങ്കിൽ സാധാരണ ഗംഗാജലാണ് ഉപയോഗിക്കേണ്ടത്. ഉപയോഗിച്ച് കൈ കഴുകിയിട്ട് വേണം പിന്നെ അടുത്ത ആള് ഇത് പിടിച്ചിട്ട് ചെയ്യാനായി. മനസ്സിലായോ? എനിക്ക് അറിയണില്ല, ഞാൻ ഷെയർ ചെയ്യുമ്പോ എന്നെ കാണുന്നില്ല. ഞാൻ ആകെ ഭഗവാന്റെ ഫോട്ടോ മാത്രമേ കാണുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പൊ ആർക്കെങ്കിലും സംശയം ഉണ്ടോ? ഇല്ലല്ലോ. മാതാജി, ഗംഗാജലം എന്ന് പറയുമ്പോ പിന്നെ നമ്മുടെ സാധാരണ ജലം എടുത്താലും മതിയോ? സാധാരണ ജലം എടുത്തിട്ട് ഗംഗേച്ച യമുനേച്ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധോ ഗുരു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ വിരല്, അതായത് മോതിര വിരല് അല്ലെ ഈ വിരലും കൂടെ ഉള്ളിൽ മുക്കാം. മറ്റേ വിരല്, ഈ വിരലൊന്നും ഉള്ളിലാവാൻ പാടില്ല, നഖം മുട്ടാൻ പാടില്ല. വെറുതെ ഇങ്ങനെ വെച്ചിട്ട് അത് 3 പ്രാവശ്യം ചൊല്ലി ഇങ്ങനെ പിടിച്ച് പതുക്കെ അന്ന് പൊക്കുക. അപ്പൊ അത് എന്നിട്ട് ഓം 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 ഇങ്ങനെ ഓം ഓം എന്ന് പറഞ്ഞ് ആ ഗംഗാജലം മൂടി വെച്ചിട്ട് തന്നെ അതിനെ ചൊല്ലിയിട്ട് ആ ഒരു ചെറിയൊരു സ്പൂൺ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് അതൊന്ന് ഗംഗേച്ചമിനെ ചെയ്യുവാന്ന് തന്നെ പറഞ്ഞ ശേഷം അത് ഗംഗാജലമായി. അല്ലെങ്കിൽ ഒരു തുളസി ഇലയും കൂടി ഇടാം. എന്നിട്ട് ആ ജലം ഉപയോഗിച്ചിട്ട് വേണം നമ്മള്
തുളസിയില അതിൽ ഉപയോഗിക്കണ്ട, അത് ഭഗവാന് വെക്കുന്ന ജലത്തിലാണ് തുളസിയില ഉപയോഗിക്കേണ്ടത്. ഈ ജലം അതിനെ നമ്മൾ എന്നിട്ട് രണ്ടെണ്ണം എടുക്കാം, ഭഗവാന് വേണ്ടിയിട്ട് വേറെയും നമുക്ക് കൈ കഴുകാനായിട്ട് വേറെ. മനസ്സിലായോ? എന്നിട്ട് അതെടുത്തിട്ട് കേശവായ നമ, ഗോവിന്ദായ നമ, കേശവായ നമ, നാരായണായ നമ, മാധവായ നമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേശ്ശെ, അത് കുറച്ചൊരു ഒരു പ്രോസസ്സ് ഉണ്ട് മാതാജി, അതൊക്കെ ക്ലിയർ ആയിട്ട് നമ്മൾ പിന്നെ പറഞ്ഞുതരാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് അപവിത്രോ പവിത്രോവ സർവാവസ്ഥം ഗതോവ യസ്മരേത് പുണ്ടരീകാക്ഷം സഭാഹ്യാഭ്യന്തര ശുചി, അത് പറയാൻ കിട്ടിയില്ലെങ്കിലും ഭഗവാനെ എന്നെ ശുദ്ധാക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരു തുള്ളി എടുത്തിട്ട് 3 പ്രാവശ്യം ഒന്ന് നമ്മുടെ ശരീരം ശുദ്ധാക്കിയിട്ട് നിങ്ങൾ ചെയ്തോളൂ. അടുത്ത ആള് വരുമ്പോ അയാൾക്ക് കൈ മാത്രം കഴുകി കൊടുത്താലും മതി കേട്ടോ. കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകണ്ട, ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോ നമ്മൾക്ക് ക്ലാസ്സിലേക്ക് പോവാം അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെല്ലാം പഠിക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങളെല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ല. ഹരേ കൃഷ്ണ. പോരാട്ടാ, ഞാൻ വിളക്ക് വെച്ചിട്ട്. എന്താ അറിയണവരുണ്ടെങ്കിൽ ചെയ്തോളൂ കേട്ടോ, അത് ഞാൻ വേണ്ടാന്ന് പറയണില്ല. അറിയാത്തവരുടെ കാര്യം പറഞ്ഞത്, ബുദ്ധിമുട്ടാവണ്ട. കുറെ അധികം നമ്മള് കുറെ ചിട്ടകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോവാം, നമ്മുടെ 15ാമത്തെ ക്ലാസ്സിന്റെ 2ാമത്തെ ഭാഗത്തിലേക്ക്. കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടല്ലോ മാതാജി? കാണുന്നുണ്ട്. താങ്ക് യു. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ, ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇന്നലെ മനസ്സിലാക്കിയതാണ് ഭഗവാന്റെ പുരുഷോത്തമ യോഗം. അതിൽ ഭഗവാനാണ് എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് പുരുഷോത്തമ യോഗം, എങ്ങനെയാണ് നമ്മൾ ഈ ബന്ധത്തിന്, നമ്മള് 14ാമത്തേല് പഠിച്ചു, പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളിവിടെ ബന്ധിപ്പിച്ച് നിർത്തണേന്നുള്ളത്. ആ ത്രിഗുണങ്ങളെ അതിക്രമിച്ച്, ഹരേ കൃഷ്ണ, എല്ലാവരും മ്യൂട്ട് ചെയ്യണേ പ്ലീസ്. ആ ത്രിഗുണങ്ങളാണ് നമ്മളെ, അതിനെ എങ്ങനെ അതിക്രമിക്കാം, അതിനെ, അതായത് വിരക്തി എന്ന വാളുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഛേദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് മോചനം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റും. അപ്പൊ ആ തലകീഴായി നിൽക്കുന്ന ആൽവൃക്ഷത്തിനെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇപ്പൊ ഇനി അതിന് ഭഗവാൻ ചില ക്വാളിറ്റീസ് പറഞ്ഞു തന്നിട്ടുണ്ട്, ആ വിരക്തി എങ്ങനെ വരുന്നെന്നുള്ളതിന്. അതെന്തൊക്കെയായിരുന്നു? നിർമാനമോഹ, ജിതസംഗദോഷ, അധ്യാത്മ നിത്യ, വിനിവൃത്തകാമ, ദ്വന്ദ്വൈർ വിമുക്ത, സുഖദുഃഖ സഞ്ചീർ, ഗച്ഛന്ത്യമൂഢ, പദമവ്യയാണ്. അപ്പൊ നിർമാനമോഹ, ജിതസംഗദോഷ, അപ്പൊ നമ്മുടെ സംഘം, നമ്മുടെ ആഗ്രഹങ്ങള്, വ്യാമോഹങ്ങള്, പിന്നെ നമ്മുടെ എന്താ പറയാ, ആധ്യാത്മിക ജ്ഞാനം. അപ്പൊ അതിനനുസരിച്ച്, നമ്മുടെ സംഘത്തിനനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ ആധ്യാത്മിക പുരോഗതി. എപ്പോഴും നമുക്ക് തോന്നും നമ്മൾ വീട്ടിലിരുന്ന് എല്ലാം നേടാം, നമുക്കൊന്നും പ്രശ്നമില്ല, എനിക്ക് എന്റെ പുസ്തകങ്ങളും എനിക്ക് ജപമാല ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത്. കാരണം പുറത്ത് ആരോടെങ്കിലൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ, അത് വേണ്ടാത്ത ഗോസിപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മനോനില മാറും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആരോടും അധികം സംസാരിക്കണ്ട എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ സത്സംഗം എന്ന് പറഞ്ഞത് ഇല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ നമ്മൾ താഴേക്ക് വീഴും. വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. ഭഗവാൻ എപ്പോഴും പറയുന്നുണ്ട്, ജപം, ഭാഗവത ശ്രവണം, സത്സംഗം, മധുരാവാസം, ഇതൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്താ പറയാ, ഭഗവാന് പൂജ, ഇതെല്ലാം ഒരു വൈഷ്ണവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എപ്പോഴും നമ്മൾ ആ ഒരു സംഘത്തിൽ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ അറിയുള്ളൂ. അപ്പൊ ആ അറിവ് അറിഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. നമ്മളിപ്പോ 10ാം ക്ലാസ് വരെ സ്കൂളിൽ പോയി, എന്തിനാ ഉദാഹരണം പറയാം, നമ്മൾ 10ാം ക്ലാസ്സിൽ വരെ പഠിച്ചോ, അല്ലെങ്കിൽ കോളേജിൽ അറ്റം വരെ പഠിച്ചു, BSc MSc ഒക്കെ പഠിച്ചു എന്ന് വെക്കൂ. ആ പഠിത്തം എല്ലാം കഴിഞ്ഞ് നമ്മളൊരു സ്ഥലത്ത് ജോലിക്ക് പോകണ്ട്.
ഇത്രയും പഠിച്ചിട്ട് നമ്മൾ പോണ ജോലി വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഒരു അക്കൗണ്ടിങ്ങോ അങ്ങനെയൊക്കെ പോണ ഒരു ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രി ഒക്കെ പഠിച്ചു ബയോളജി ഒക്കെ പഠിച്ച ഒരാളാണെന്ന് നോക്കും. ആ ആളോട് ഏതെങ്കിലും കാരണവശാൽ അയാൾക്ക് അയാള് പഠിച്ചതായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു ഇതിലായിരിക്കും ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം അയാളോട് ചോദിക്കുകയാണ്, അന്ന് 10ാം ക്ലാസ്സിൽ പഠിച്ചതിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് വെച്ചാൽ എന്ത് പറയും? എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയും. കാരണം ഞാനത് അപ്പൊ പഠിച്ചു, അത് അപ്പൊ വിട്ടു. അതേസമയം 10ാം ക്ലാസ് സ്കൂൾ പഠിച്ചിട്ട് അതേ സ്കൂളിൽ ജോലി എടുക്കണ ഒരു ടീച്ചറോട് ചോദിച്ചു നോക്കൂ. ആ ടീച്ചർ മണി പോലെ പറഞ്ഞു തരും ഇപ്പോഴത്തെ എന്തൊക്കെയാണ് അവിടെ പഠിച്ചത്, ഇപ്പൊ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, എന്തൊക്കെയാണ് അവിടുത്തെ ഇപ്പോഴത്തെ സബ്ജക്റ്റ് എന്ന്. അപ്പൊ എന്താ കാരണം? അതുമായിട്ടുള്ള അവരുടെ ആ ചേർച്ച, അതായിട്ടുള്ള ആ സംഘം, അത് തന്നെയാണ് ആധ്യാത്മികതയിൽ. എത്രത്തോളം നമ്മൾ ആധ്യാത്മികതയിൽ നിന്ന് മാറി നിൽക്കണോ അത്രത്തോളം നമ്മളിൽ നിന്ന് ആധ്യാത്മികത പോയിക്കൊണ്ടിരിക്കും. അത് നമ്മൾ അറിയില്ല. കാരണം നമ്മുടെ തുടക്കത്തിൽ നമുക്ക് ഇതൊന്നും മനസ്സിലാവില്ല. പക്ഷെ അറിയാണ്ട് നമ്മൾ ഭൗതികതയിലേക്ക് വീണുകൊണ്ടേയിരിക്കും. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ ഒരു ജീവാത്മാവ് ഈ ശരീരം വിട്ടുപോകുന്നോ, എങ്ങനെയാണ് ഗുണങ്ങളെ ഗുണങ്ങൾക്ക് ഗുണങ്ങൾ മൂലം. അപ്പൊ 14ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ശരീരം ഉപേക്ഷിച്ച് പോണത് ഓരോ ഗുണത്തിനനുസരിച്ചിട്ട് ഏതൊക്കെ ലോകത്തിലാണ് അവർ എത്തിച്ചേർന്നത് എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷേ ഇവിടെ ഭഗവാൻ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് മൂഢന്മാർക്ക് ഇത് മനസ്സിലാവില്ല. മൂഢന്മാർ എന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് പൊട്ടന്മാരെന്നുള്ള അർത്ഥം, ഭൗതികമായിട്ടുള്ള അറിവല്ല ഭഗവാൻ ഉദ്ദേശിച്ചത്. ആധ്യാത്മികമായ ജ്ഞാനമില്ലാത്തവരെ എല്ലാവരും ഭഗവാൻ മൂഢന്മാർ എന്ന് തന്നെയാ പറയണത്. അങ്ങനെയുള്ള ആ ഒരു കാര്യം വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പോണെന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ച് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ ജയ വാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശില പ്രഭുപാദി കി ജയ്, ശില ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ശ്ലോകം 11ാമത്തെ ശ്ലോകം തൊട്ടാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ 11ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയണേന്ന് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം, യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത ചേതസഃ. യദന്ത യോഗിനഃ ഏനം ച ഏനം, യദന്ത യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം. അതായത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവരാവട്ടെ, യജ്ഞിക്കുന്നവരോ അതേപോലെ തന്നെ യോഗികളോ ആത്മാവിൽ അവസ്ഥരായിട്ട് എന്താ കാണുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിക്കാത്ത മന്ദബുദ്ധികൾ എത്ര യജ്ഞിച്ചാലും അവര് ഒന്നും കാണുന്നില്ല. സാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യജ്ഞിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് വ്യക്തമായിട്ട് എല്ലാം കാണാൻ പറ്റും. എന്തെല്ലാം കാണാൻ പറ്റും എന്നാണ്? ശരീരം ഉപേക്ഷിക്കുമ്പോൾ അവരേതെല്ലാം സ്ഥലങ്ങളിലാണ് ഗുണങ്ങൾക്കനുസരിച്ചിട്ട് പോകുന്നത് എന്ന് മന്ദബുദ്ധികൾക്ക് മനസ്സിലാവില്ല എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറയണു. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയണു ആത്മസാക്ഷാത്കാരം, അതായത് എപ്പോഴും അതിനു വേണ്ടി യജ്ഞിച്ചു കൊണ്ടിരിക്കുന്നവർ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, നമ്മുടെ സംഘം, ആ സംഘത്തിനനുസരിച്ചിട്ടാണ് നമ്മളുടെ എത്രത്തോളം ഇതിലേക്ക് നമ്മൾ വരുന്നു എന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ആളുകൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. അങ്ങനെ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ അവർക്ക് എന്തുകൊണ്ട് കാണാൻ കഴിയാത്തതെന്ന് വെച്ചാൽ അവര് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തതിന് കാരണം അവർക്ക് ജ്ഞാനമില്ല.
ജ്ഞാനമില്ലാത്തതിന് കാരണം എന്താ? അവര് ഒരിക്കലും ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ചോ ഒന്നും തന്നെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അവര് ചിലവര് ഭയങ്കര പണക്കാരായിരിക്കും, ഭയങ്കര പദവികളിലുള്ളവരായിരിക്കും, പിന്നെ ചിലവര് വളരെയധികം കഷ്ടപ്പെടുന്നവരായിരിക്കും. ഇവർക്കൊന്നും സമയമില്ല. കാരണം അവരിതൊന്നും നോക്കാനായിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അവരുടെ പദവികളും അല്ലെങ്കിൽ അവരുടെ അറിവുകളും ഒന്നും അവരെ ഇതിനൊന്നും സമ്മതിക്കണില്ല. അതായത് ദുഷ്കൃതികളാണ് അവരെല്ലാവരും. അവർക്ക് മായ കൊണ്ട് മൂടപ്പെട്ടതാണ് അവരുടെ ആ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അതിനെപ്പറ്റി എഴുതിക്കാണ്. ഒരു മിനിറ്റ്. പുരുഷോത്തമ യോഗം. ഇതല്ലല്ലോ. ഇവിടെ പറയണു, വിജ്ഞാനത്തിൽ പരിശീലനം ലഭിക്കാത്തവരുടെ ഫലം അജ്ഞതയാണ്. ഈ അജ്ഞതയ്ക്ക് എന്താണ് പ്രതിവിധി? കൃഷ്ണൻ പറയുന്നു ജ്ഞാനമാണെന്ന്. പരിശീലനം ലഭിച്ചവർക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. കാരണം അവരുടെ മനസ്സ് യോഗാഭ്യാസത്താൽ വ്യക്തമാക്കുകയും അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. ഭക്തി യോഗിയാണ് ശരിയായ യോഗി. ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരമപുരുഷനെയും സാക്ഷാത്കരിച്ചവർക്കൊന്നും കാര്യങ്ങൾ ഉള്ളതുപോലെ കാണാൻ കഴിയും. അതായത് എന്താണ് ഭഗവാൻ, എന്താണ് ആത്മാവ്, പരമാത്മാവ്, അതായത് ഈ ശരീരത്തിൽ ഇരിക്കുന്ന ഈ ജീവാത്മാവിനെ കുറിച്ചും അതിലിരിക്കുന്ന പരമാത്മാവിനെ കുറിച്ചും ശരിയായ ബോധമുണ്ടെങ്കിൽ, ജ്ഞാനമുണ്ടെങ്കിൽ, ആ ജ്ഞാനം കിട്ടുന്നതനുസരിച്ചിട്ട് ഈ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും അടിസ്ഥാനമെന്നും ആ ത്രിഗുണങ്ങളെ നമ്മൾ മനസ്സിലാക്കിയപ്പോ നമ്മൾ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞു അല്ലെങ്കിൽ ഒരാളുടെ കുറ്റം കേട്ടു, അതിനോട് നമുക്ക് ഇൻട്രസ്റ്റ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോളും നമ്മൾ സത്വഗുണത്തിൽ നിന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അറിയാണ്ട് കേട്ടാൽ തന്നെ ഉടനെ തന്നെ മനസ്സിലാക്കുക, ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, ഇതൊന്നും എന്റെ ആവശ്യത്തിലുള്ള കാര്യങ്ങളല്ല, അതങ്ങടെ വിട്ടേക്ക്. അഥവാ കേട്ടാൽ തന്നെ കൂടുതൽ അതിനെപ്പറ്റി ചർച്ചയ്ക്ക് നിൽക്കാണ്ടിരിക്കുക. അത് അതിന്റെ പാട്ടിന് പോയിക്കോട്ടെ. കാരണം മനുഷ്യനാണല്ലോ. നമ്മളോട് ചിലവര് വന്ന് പറയും, ആണോ, ഓക്കെ, വിട്ടു. ആണോ എന്ന് ചോദിച്ചാൽ പോലും കർമ്മം ഉണ്ടെന്നാ പറയണത്. അത്രയും സൂക്ഷ്മമാണ് കർമ്മത്തിന്റെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയണു, നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ മാത്രമേ ആഗ്രഹം പാടുള്ളൂ. ഇനി 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേ അഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധിമാമകം. ഭഗവാൻ പറയാണ്, പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നു. ഇതേപോലെ തന്നെ ഭഗവാൻ എവിടെ പറയുന്നുണ്ട്? 7ാമത്തെ അധ്യായത്തിലും പറയുന്നുണ്ട്. സൂര്യചന്ദ്രന്മാരുടെ തേജസ് ഞാനാണ്. 10ാമത്തെ അധ്യായം വിഭൂതി യോഗത്തിലും ഭഗവാൻ പറയുന്നുണ്ട് സൂര്യചന്ദ്രന്മാരുടെ, അതായത് എല്ലാം ഉയർന്നു നിക്കണത്തിന്റെ എല്ലാത്തിന്റെയും വിഭൂതി ഭഗവാനാണ്, അല്ലെ, ഭഗവാന്റെ വിഭൂതിയാണ്, ഭഗവാന്റെ വിഭൂതിയാണെന്ന്. ഇവിടെ തിരിച്ചും ഭഗവാൻ പറയാണ്, ഏത് ആദിത്യഗതം തേജോ ജഗത് ഭാസയതേ അഖിലം. ഈ ജഗത്തിനെ മുഴുവനും ശോഭനമാക്കുന്ന ആ സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. പിന്നെ എന്താ പറയുന്നത്? ചന്ദ്രന്റെ അഗ്നിയുടെ തേജസ്സും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ നമ്മൾക്ക് തോന്നുന്നുണ്ടാവും സൂര്യൻ എങ്ങനെയാണ്, സൂര്യൻ തന്നെത്താനാണ് എന്നാണ് സയൻസ് പറയുന്നത്. പക്ഷെ ഭഗവാൻ പറയണു, ആ സൂര്യന് തേജസ് വരുന്നത് പ്രധാന കാരണം എന്നിൽ നിന്ന് വരുന്നതായ തേജസ്സാണെന്ന്. അല്ലെങ്കിൽ സൂര്യൻ വെറും ഒരു കരിക്കട്ട പോലെ തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോ ആ ഭഗവാന് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ കൂടെ, ഈ പുരുഷോത്തമ യോഗത്തിൽ കൂടെ. കാരണം ഓരോരുത്തരും, ഇപ്പൊ ഞാൻ എത്ര വലിയ ആളാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ഭൗതികതയിൽ നമ്മൾ പറയാണ്ട് തന്നെ ആൾക്കാർക്ക് മനസ്സിലാവണുണ്ടാവും. പക്ഷെ ഭഗവാനെ കുറിച്ച് ഭഗവാനല്ലാണ്ട് വേറെ ആർക്കാ പറഞ്ഞു തരാൻ പറ്റുക?
ഭക്തന്മാര് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, പക്ഷെ നമ്മളത് കേട്ട് നമ്മൾ കളയുന്നു അല്ലെ. ഇപ്പൊ പൂന്താനം പാടി തന്നു ഭഗവാനെ കുറിച്ച്, ഭഗവാൻ എല്ലാത്തിനും വലുതാണെന്ന്. അതുപോലെ തന്നെ നാരായണീയത്തില് വളരെ വിശദമായിട്ട് നമ്മൾക്ക് ആരാ പറഞ്ഞു തന്നത്? മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറഞ്ഞു തരുന്നു. അങ്ങനെ എത്രയോ മഹാന്മാരായ ഭക്തന്മാര് നമുക്ക് പറഞ്ഞു തന്നു. നമ്മൾ എന്തെങ്കിലും മനസ്സിലാക്കിയോ? പക്ഷെ ഇവിടെ ഭഗവാൻ തന്നെ പറഞ്ഞു തരുമ്പോ നമ്മൾ അതിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. എന്നിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയണു, പിന്നെ ഇവിടെ വേറൊരു കാര്യം നോക്കണം. ചന്ദ്രനെ നക്ഷത്രം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. നമ്മൾ പറയണത് ചന്ദ്രൻ ഒരു ഉപഗ്രഹമാണെന്നും ചന്ദ്രന് സ്വയം പ്രകാശം ഇല്ല എന്നും ഒക്കെയാണ് നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുള്ളത് അല്ലെ. ഇവിടെ ഭഗവാൻ ചന്ദ്രനെ നക്ഷത്രം എന്നാണ് ഭഗവത്ഗീത പറയണത്. നക്ഷത്രാണാം അഹം ശശി എന്ന് 10ാമത്തെ വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയാൻ പറ്റില്ല, ചിലപ്പോ വർഷങ്ങൾക്ക് ശേഷം ശാസ്ത്രജ്ഞന്മാര് കണ്ടുപിടിച്ച് പറയായിരിക്കും ചന്ദ്രൻ ഒരു നക്ഷത്രമാണെന്നുള്ളത്. കാരണം ഭഗവത്ഗീതയിൽ പറഞ്ഞ ഒരിക്കലും അത് തെറ്റില്ല. അപ്പൊ അത് വൈദിക ശാസ്ത്രങ്ങൾ ഒരിക്കലും നമ്മുടെ അതൊരിക്കലും തെറ്റില്ല. പിന്നെ ഭഗവാൻ എന്താ പറയണത്? അഗ്നി, തേജസ് അല്ലെ, അഗ്നിയുടെ തേജസ്, അതും ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ തന്നെയാണ്, ആ വിഭൂതിയും ഭഗവാന്റെ തന്നെയാണ്. പിന്നെ നിലാവ്, ഇന്നിപ്പോ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് വെളുത്ത പക്ഷാണ്, ശരത് പൂർണിമ എന്നാ പറയാ. ഇന്നാണ് ഭഗവാൻ രാസ് ചെയ്തത് ഗോപികമാരോടൊപ്പം. ആ ഗോപികമാരുടെ കൂടെ രാസ് ചെയ്യാനായിട്ട് ഭഗവാൻ ശിവൻ പോലും ഗോപേശ്വര മൂർത്തിയായിട്ട് ഒരു സ്ത്രീയുടെ വേഷത്തിൽ വന്നിട്ട് രാസ് കളിച്ചു എന്നാ പറഞ്ഞ. അതിന് ഗോപേശ്വര എന്ന് പറഞ്ഞിട്ട് വൃന്ദാവനത്തിൽ അതിനൊരു ക്ഷേത്രം തന്നെയുണ്ട്. അങ്ങനെ അത്രയും വിശേഷപ്പെട്ട ദിവസമാണ് ഇന്ന്. ഇന്ന് തന്നെ ഭഗവാന്റെ ആ ഒരു മഹിമ ആലോചിച്ച് നോക്കൂ. നമുക്ക് പറയാൻ പറ്റിയില്ലേ, നിലാവും ഭഗവാനാണെന്ന് നമുക്ക് പറഞ്ഞു തന്നില്ലേ. അപ്പോഴാണ് പെട്ടെന്ന് അത് ഓർമ്മ വന്നത്. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ വിഭൂതിയിൽ തന്നെയാണ് ഈ സൂര്യപ്രകാശവും ചന്ദ്രന്റെ നിലാവും. ഇന്ന് എല്ലാവർക്കും കാണാൻ പറ്റുമെങ്കിൽ പുറത്തു പോയി നോക്കുക. ആ ചന്ദ്രപ്രകാശം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊള്ളുക. അതായത് അതിന്റെ അത് സ്വീകരിക്കാൻ പാകത്തിന് പുറത്ത് നിങ്ങൾ എവിടെയാ നിൽക്കണമെന്ന് വെച്ചാൽ അവിടെ നിന്നിട്ട്, വല്ല ഇടയിലൊക്കെ വല്ല ഇതിന്റെ ഒന്നും ഇടയിൽ പോയി നിൽക്കരുത് കേട്ടോ. വല്ല പാമ്പൊന്നും വന്നാൽ അറിയില്ല ഇരുട്ടത്ത്. അത് സൂക്ഷിച്ച് നിൽക്കാൻ ഞാൻ പറഞ്ഞതാണ്, ശ്രദ്ധിക്കുക എന്നുള്ളത്. പക്ഷെ പറ്റുന്നവരെല്ലാവരും ചെയ്യുക. നിങ്ങൾക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എന്തെങ്കിലും നെറ്റൊക്കെ വെച്ചിട്ട് ഇന്ന് അടച്ചു വെക്കാൻ പറ്റുന്നുണ്ടെങ്കിലും അത് അമൃതിന് തുല്യാണെന്നാ പറഞ്ഞത് ഇന്നത്തെ ചന്ദ്രപ്രകാശത്തിന്റെ ആ ഇതിന്. ഇന്നലെയല്ലേ ശരത് പൂർണിമ? ഇന്നാണ് ഞങ്ങള് ഇന്നലെയാണ് പായസമൊക്കെ വെച്ചത്. അതെയോ? ഇന്നാണ് ശരത് പൂർണിമ എന്ന് പറഞ്ഞ. ഇന്നാണ് നോർത്ത് ഇന്ത്യയിലെ ഇന്നാണ്. കാരണം വെളുത്ത വാവിന്റെ ഇതെല്ലാം ഇന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ പഞ്ചാംഗത്തിനനുസരിച്ചിട്ട് ഇന്നലെയാണ്. പഞ്ചാംഗത്തിനനുസരിച്ചിട്ട് മാറിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ അമ്പലങ്ങളിൽ, ഇസ്കോൺ അമ്പലങ്ങളിലൊക്കെ ഇന്നാണ് ശരത് പൂർണിമ അവര് ചെയ്യണത്. ഹരേ കൃഷ്ണ. അപ്പൊ 13ാമത്തെ ശ്ലോകത്തിൽ പറയണു, ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മകാം. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഇപ്പൊ ഇവിടെ ചന്ദ്രന്റെ മഹാത്മ്യം പല സ്ഥലങ്ങളിലും ഭഗവാൻ പറയുന്നുണ്ട്. കാരണം ഈ എന്താ പറയാ, പഴങ്ങളുടെ സ്വാദ് അത് ചന്ദ്രൻ പ്രകാശത്തിൽ നിന്നാണ് വരണതെന്നാ പറഞ്ഞത്. അതാണ് ജീവരസം എന്ന് ഭഗവാൻ പറഞ്ഞത് ഇവിടെ. മറ്റേത് എന്താ തരണത്? തേജസ്, നമ്മൾക്ക് ശക്തി. സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ശക്തി ഉണ്ടാവുള്ളൂ. കാരണം ആ പ്രകാശം അടിക്കുമ്പോഴേ നമ്മുടെ എല്ലുകൾക്കൊക്കെ ഉറപ്പുണ്ടാവും. പക്ഷെ പഴങ്ങള്, സസ്യവർഗ്ഗങ്ങള് നമുക്ക് ഇത് ബോഡിക്ക് കിട്ടുമ്പോൾ, ഇത് ശരീരത്തിന്റെ ഉള്ളിലേക്കുള്ള സാധനങ്ങൾ ഇറങ്ങുമ്പോൾ അതിന് ചന്ദ്രന്റെ നിലാവ് അതിന് ഭയങ്കര പവറാണ്. അപ്പൊ അതാണ് പല സ്ഥലങ്ങളിലും ഭഗവാൻ ഇതിനെപ്പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഭഗവാൻ ഇവിടെ പറയുന്നു, ഗാമാവിശ്യ ഭൂതാനി, ഓരോ ഗ്രഹങ്ങളിലും ഭഗവാൻ ഉൾപ്പൂവി അതിനെ എന്താ ചെയ്യണത്? ഭ്രമണപഥത്തിൽ നിർത്തുന്നു. അപ്പൊ ഭഗവാൻ എന്തിനാ അങ്ങനെ പറഞ്ഞു തരണേ? കാരണം ഈ ഗ്രഹങ്ങൾ മുഴുവൻ ഇങ്ങനെ ചുറ്റിക്കൊണ്ട് നിന്നാ ഇടിച്ചു മറിച്ച് എന്തായിരുന്നതിന്റെ അവസ്ഥ അല്ലെ. പക്ഷെ ഭഗവാൻ എന്താ പറഞ്ഞേ? അതിൽ ഉൾപ്പൂകിയിട്ട്, ആ ഓരോ ഗ്രഹത്തിലും ഭഗവാൻ ഉൾപ്പൂകി അത് അതിന്റെ സ്വസ്ഥാനത്ത് ഇങ്ങനെ ഓർബിറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ ഓർബിറ്റ് ഉണ്ടെന്നും
ആ ഓർബിറ്റിൽ നിന്ന് ചലിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ ഭ്രമണപഥത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ അതിനെ പിന്നെ എന്താണ് ശരിയായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരാൻ പറ്റില്ല എന്നും അത് ശൂന്യാകാശത്തിലേക്ക് പോകും. പക്ഷെ ഇന്ന് വരെ ഒന്നും പോയിട്ടില്ല. കാരണം എന്താ? അത് ഭഗവാനാണ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അതിനെ നിയന്ത്രിക്കുന്നത്. പക്ഷെ നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ആരാണ് അതിനെ നിയന്ത്രിക്കുന്നത്, എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള അട്രാക്ഷൻ എന്ന്. ആ അട്രാക്ഷൻ എന്ന് പറയുന്നതാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ പറയണു അതിൽ ഉൾപ്പൂകിയിട്ട് ഭ്രമണപഥത്തിൽ ഞാൻ നിലനിർത്തുന്നു. ഇത് പ്രകൃതിയിലെ കാര്യങ്ങൾ പറയണു. ഇനി ഭഗവാൻ നമ്മുടെ ശരീരത്തിലെ കാര്യം പറയാൻ പോണു. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പജാമന്യം ചതുർവിധം. ഞാൻ എന്താണ് ആവണത്? വൈശ്വാനരനായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിലെ ജഡരാഗ്നി, അതായത് വൈശ്വാനരാഗ്നിയാണ്, അഗ്നിയാണ്. അത് എന്താ ചെയ്യണത്? അത് ദഹിപ്പിക്കണം. ഈ ശരീരത്തിൽ നമ്മൾ എന്തൊക്കെയോ കൊണ്ടിടേണ്ട വയറ്റിൻ്റെ ഉള്ളില്, നല്ലതും ഇടും ചീത്തയിടും ഒക്കെ ഇടും അല്ലെ? അതിനെയൊക്കെ ദഹിപ്പിച്ച് തരുന്നതും ഭഗവാൻ തന്നെയാണ്. എന്തൊക്കെ പണികളാ ഭഗവാൻ നമുക്ക് വേണ്ടി ചെയ്യണതെന്ന് ആലോചിച്ച് നോക്കൂ. സകല ജീവജാലങ്ങളുടെയും ഉള്ളിലുള്ള അഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ, പുറത്തു തള്ളുക എന്ന് പറഞ്ഞാൽ നമ്മള് വിസർജ്യം, നമ്മുടെ മലമൂത്ര വിസർജ്യങ്ങളെ പുറത്തേക്ക് തള്ളണം എന്നുണ്ടെങ്കിൽ അപാനവായു വളരെ പെർഫെക്റ്റ് ആയിട്ടിരിക്കണം. ഈ അപാനൻ പുറത്തേക്ക് പോയി കഴിഞ്ഞാലാണ് ശരീരത്തിന്റെ ഉള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. പുറത്തേക്ക് പോവാണ്ടിരുന്നാൽ. അപ്പൊ ഈ അപാനവായുവിനോട് ചേർന്നിട്ട്, അതാണ് പറയുന്നത് പ്രാണനും അപാനനും. അപ്പൊ അതിനെ പറയുന്നു പ്രാണാപാന സമായുക്ത പജാമന്യം ചതുർവിധം. അപ്പൊ പ്രാണനും ഈ അപാനന്റെയും പ്രവർത്തനങ്ങളിൽ കൊണ്ടാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങള് ദഹിപ്പിക്കുന്നു. നമ്മൾ ഇത് വല്ലതും അറിയണ്ടോ അല്ലെ? കഴിച്ചതിന്റെ പുറകില് ദഹിക്കണതിന് മുമ്പ് തന്നെ അടുത്തത് നമ്മൾ കഴിക്കും. അപ്പോഴായിരിക്കും നല്ല പാൽപ്പായസം പറഞ്ഞത്. അപ്പൊ തോന്നും ആയി എന്നാ പിന്നെ ഒരു ഇത്തിരിയും കൂടി ആവട്ടെ. അപ്പൊ നമ്മളിങ്ങനെ വയറും ഭൂന്നാക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തുണ്ടാവും? വയറുവേദനയായി, വയറിളക്കായി, ദഹനക്കേടിന് പിന്നെ കുറെ മരുന്ന് കഴിക്കും. ഇതൊക്കെ കാരണം എന്താ? നമ്മുടെ നാവിന്റെ രുചിയുടെ നിയന്ത്രണം ഇല്ലായ്ക. അപ്പൊ ഇത് നമ്മൾ ആലോചിക്കുക, വയറും എന്റെയാണ്, അതിൽ ദഹിക്കേണ്ടത് സാധനങ്ങൾ ഞാൻ നോക്കിയും കണ്ടും ചെയ്യണം. മനസ്സിലാവണ്ടോ? അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ ഭഗവാൻ പറഞ്ഞു 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. എന്തൊക്കെയാണ് ഈ 4 വിധത്തിലുള്ള ആഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ? വിഴുങ്ങുക, നമ്മള് ഗുളികകളൊക്കെ വിഴുങ്ങില്ലേ, അതേപോലെ വിഴുങ്ങുന്നവ. പിന്നെ ചവച്ചിറക്കേണ്ടവ, നല്ലോണം നമ്മൾ പറയൂലേ ചവച്ചരച്ച് കഴിക്കണം എന്നാലേ ഉള്ളൂ ശരിക്കുള്ള ദഹനം വരിക എന്ന് പറയും. അപ്പൊ ചവച്ചരച്ച് കഴിക്കേണ്ടവ. പിന്നെ ഈ ലേഹ്യങ്ങൾ പോലെയുള്ളത്, നെയ്യ് സാധനങ്ങളൊക്കെ നമ്മള് നക്കിയാ കഴിക്കുക അല്ലെ, വായില് തന്നെ കയ്യിലെടുത്തിട്ട്. പിന്നെ വലിച്ചൂറ്റി കുടിക്കുന്നവ, അതിപ്പോ നമ്മള് ജ്യൂസുകള് അല്ലെങ്കിൽ ദ്രവരൂപത്തിലുള്ള എല്ലാം നമ്മൾ വലിച്ചൂറ്റിയാണ് കുടിക്കുക. അപ്പൊ ഇതെല്ലാം ആണ് ഈ 4 വിധത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളെയും ഭഗവാൻ എന്നാണ് പറയുന്നു ഞാൻ ദഹിപ്പിക്കുന്നു. പിന്നെ 15ാമത്തെ ശ്ലോകം. ഈ പുരുഷോത്തമ യോഗത്തിലെ എല്ലാ ശ്ലോകങ്ങളും ഇമ്പോർട്ടന്റ് തന്നെയാണ്. പക്ഷെ ഇത് കുറച്ചൊരു കൂടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനവമോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. എന്താ ഭഗവാൻ പറയണത്? സർവജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാത്തിന്റെയും ഹൃദയത്തിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. മത്ത സ്മൃതിർ ജ്ഞാനം അപോഹനം ച, എന്താണ്? അതിന്റെ എല്ലാത്തിന്റെയും സ്മൃതിയും ജ്ഞാനവും മറവിയും ഭഗവാൻ തന്നെയാന്നാ പറയണത്. വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ, എന്താ പറയണത്? ഇതിൽ നിന്ന് വേദങ്ങളിൽ കൂടെ അറിയേണ്ടതെല്ലാം അഹം, എന്നെ തന്നെയാണ്. വേദാന്തകൃത് വേദവിദേവ ചാഹം, അതായത് ഈ വേദങ്ങൾ ഉണ്ടാക്കിയതും ഈ വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ്. അതായത് ഇപ്പൊ എന്താ പറയാ, നമ്മള് ഭഗവത്ഗീതയെ കുറിച്ച് പണ്ട് പറയും, എഴുതിയതും ഭഗവാൻ തന്നെയാണ്, കേട്ടതും ഭഗവാൻ തന്നെയാണ്, പറഞ്ഞതും ഭഗവാൻ തന്നെയാണെന്ന്. അതേപോലെ തന്നെയാണ് ഇവിടെ വേദങ്ങളെ കുറിച്ചും പറയണു. ഈ വേദത്തിൽ കൂടെ അറിയേണ്ടതും വേദത്തിനെ ഉണ്ടാക്കിയതും ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വരുന്നത്. ഈ വേദത്തിന് ഉണ്ടാക്കിയതും
ആ വേദത്തിൽ കൂടെ അറിയേണ്ടതും ആ വേദം നമുക്ക് തന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനപമോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. ഇതൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഠിച്ചോളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് കേട്ടോ. ഇനി ഇപ്പൊ നമ്മൾ പഠിച്ചതിനെ കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞുതരാണ്. ഭൗതിക ലോകത്തെ പരിപാലനത്തിനായി കൃഷ്ണൻ ഈ ശ്ലോകത്തിൽ നൽകിയിട്ടുള്ള ജീവിതത്തെ കുറിച്ചുള്ള അത്തരം ഒരു സങ്കല്പത്തിന്റെ പ്രയോജനം എന്താണ് അത് പറയുന്നു. പിന്നെ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി, അഗ്നി ഇതെല്ലാം ഭഗവാന്റെ തേജസ്സിൽ നിന്ന് തന്നെ ഉളവായതാണ്. ഇതിപ്പോ നമ്മള് ചന്ദ്രപ്രകാശം ഭഗവാനിൽ നിന്ന് വരുന്നു, അത് സസ്യങ്ങൾക്ക് നൽകുന്നു. പിന്നെ ഭഗവാനാണ് ഭൂമിയെ നിലനിർത്തുന്നത്. പിന്നെ ഇവിടെ ഈ ഭൗതിക ലോകത്തിലെ ദഹിപ്പിക്കുന്നതിന്റെ പ്രക്രിയയും ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മൾ 15ാമത്തെ ഇപ്പൊ ശ്ലോകത്തിൽ പറഞ്ഞു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനപമോഹനം ച. സ്മരണവും ജ്ഞാനവും മറവിയും ഞാൻ തന്നെയാണ് ചെയ്യണത്. വേദൈശ്ച സർവൈരഹമേവ വേദ്യോ, എല്ലാത്തിന്റെയും അറിയേണ്ടതും എന്നെ തന്നെയാണ് എന്ന് പറഞ്ഞു തരുന്നു. ഇനി ഇവിടെ ഭഗവാൻ 16ാമത്തെ തൊട്ട് 20ാമത്തെ ശ്ലോകം, ഇതില് ത്രിശ്ലോകി ഭഗവത്ഗീത. നമ്മള് ചതുശ്ലോകി ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. ഇവിടെ ത്രിശ്ലോകി ഭഗവത്ഗീതയാണ് പറയണത്. അതായത് നമുക്കത് ആദ്യ ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. ദ്വാവിമോ പുരുഷോ ലോകേ ക്ഷരം ചാക്ഷരമേവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുന്നില്ല. ഇതിലെ ത്രിശ്ലോകി ഭഗവത്ഗീതയിലെ ആദ്യത്തെ ഒരു ശ്ലോകമാണത്. 2 പുരുഷന്മാരുണ്ട്, തെറ്റുപറ്റുന്നതും തെറ്റുപറ്റാത്തവരും. അതായത് ഭഗവാൻ വ്യാസനായിട്ട് വേദാന്ത സൂത്രം രചിച്ചു, അതെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അതിലും പറയുന്നുണ്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവസത്തകളുണ്ട്. അപ്പോ അതിനെയാണ് ഭഗവാൻ 2ആയിട്ട് തിരിച്ചിട്ട് പറയുന്നു, തെറ്റുപറ്റുന്നവരും തെറ്റുപറ്റാത്തവരും. അതായത് ആധ്യാത്മിക ലോകത്തിലുള്ളവർക്ക് തെറ്റുപറ്റുന്നില്ല, ഭൗതിക ലോകത്തിലുള്ളവർക്ക് തെറ്റുപറ്റുന്നു. അതാണ് ഇവിടെ തന്നെ നമ്മൾ ആത്മാക്കളെ കുറിച്ച് മനസ്സിലാക്കി. ഇവിടെ തന്നെ ആ ആത്മാക്കളെ തന്നെ കുറിച്ച് ഒന്നുകൂടെ പറയാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള തെറ്റുപറ്റില്ല എന്ന് പറയാൻ കാരണം അവര് ഭഗവത് ചിന്തകളിലും ഭഗവാന്റെ കർമ്മങ്ങളിലും ഭക്തിയുത സേവനത്തിൽ മാത്രമാണ്. പക്ഷെ ഭൗതിക ലോകത്തിൽ അങ്ങനെയല്ല. ഭൗതിക ലോകത്തിൽ നമ്മൾ ഭഗവാന്റെ സേവ കുറച്ചും ബാക്കി കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നത്. അപ്പോ അതുകൊണ്ട് നമ്മൾക്ക് തെറ്റുകൾ പറ്റുന്നു. പിന്നെ ഭൗതിക ലോകത്തിലാണ് 6 തരം മാറ്റങ്ങൾക്ക് വിധേയമാണ്. പക്ഷെ ആധ്യാത്മിക ലോകത്തിൽ എല്ലാവരും എപ്പോഴും ഭഗവാന്റെ പാർഷദന്മാരെ പോലെയാണ്. ഇപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള 6 വ്യത്യാസങ്ങളാണ് നമ്മൾ പഠിച്ചതിന്റെ ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, മരണം. ഈ 6 കാര്യങ്ങളിൽ കൂടെയാണ് നമ്മൾ ഓരോ ജീവജാലങ്ങളും കടന്നു പോകുന്നത്. അപ്പോ അങ്ങനെയുള്ള ഈ ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങളെല്ലാം വരുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള ജീവസത്തകൾക്കാണ്. എന്നാൽ ആധ്യാത്മിക ജീവിതത്തിലുള്ള ജീവസത്തകളെ നമ്മൾ മുക്താത്മാക്കൾ എന്ന് പറയും. അവർക്ക് അങ്ങനെ തെറ്റുകൾ പറ്റില്ല. പിന്നെ 17ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഉത്തമ പുരുഷസ്ത്വന്യ പരമാന്യേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യ ഈശ്വരഃ. ഉത്തമ പുരുഷസ്ത്വന്യ പരമാന്യേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യയ ഈശ്വരഃ. എന്താ പറയണത്? ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവരെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഒന്ന് നമ്മൾ ജീവസത്തകളെ കുറിച്ച് മനസ്സിലാക്കി. ഇപ്പൊ പരമപുരുഷനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാണ്. അതായത് പരമാത്മാവ് എന്ന് പറയുന്നത് ഈ 3 ലോകങ്ങളിലും, അതായത് ഈ ഭൂർഭുവ സുവ എന്ന് പറയുന്ന ഈ 3 ലോകങ്ങളിലും ഭഗവാൻ ഉണ്ട്. അപ്പൊ ഈ 3 ലോകങ്ങളിൽ നിന്ന് ഇവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിത്യോ നിത്യാനാം ചേതനാനാം, എപ്പോഴും ഒരിക്കലും നശിക്കാത്തതാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ പരമാത്മ രൂപത്തിലെ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് എന്താ പറയാ,
ഭഗവാനാണ് നമുക്ക് അനുമന്ത ഒരു ശ്ലോകം ഉണ്ടല്ലോ, എല്ലാത്തിനും ഉത്തരവാദിയായിട്ടും എല്ലാത്തിന്റെയും നമുക്ക് അനുഗ്രഹം തരുന്നതും അനുമതി തരുന്നതും ഭഗവാനാണ്. പരമാത്മ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ ക്ഷേത്രജ്ഞനായിട്ട് 2 ഉണ്ടെന്ന് നമ്മൾ പഠിച്ചതില് പ്രധാനപ്പെട്ട ഇതാണ് ഭഗവാന്റെ കാര്യം. അപ്പൊ ആ ഭഗവാൻ എന്ന് പറയുന്നത് ഒരിക്കലും ഭഗവാന് നാശമില്ല. അത് പരമാത്മാവാണ്, അവ്യയനാണ്. ആ ഭഗവാൻ എല്ലാത്തിലും അന്തർമുഖനായിട്ട് ഹരേ കൃഷ്ണ പുലർത്തിപ്പോരുന്നു. ഇനി 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യസ്മാക്ഷരമതീതോഹം അക്ഷരാദപിചോത്തമാം അതോസ്മി ലോകേ വേദേച്ച പ്രതിത പുരുഷോത്തമാം. എന്നിട്ട് ഭഗവാൻ പറയുന്നു, ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. പുരുഷ ഉത്തമൻ. അതായത് ഞാൻ ഉത്തമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമസ് ഒരിക്കലും പിടിക്കാത്തത്, ഉത്തമൻ, എല്ലാത്തിലും ശ്രേഷ്ഠൻ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാത്തിലും ശ്രേഷ്ഠൻ. അതായത് സമയം നമ്മൾ ബദ്ധജീവാത്മാക്കളൊക്കെ ആവട്ടെ, മുക്ത ജീവാത്മാക്കള് നമ്മൾ നേരത്തെ പറഞ്ഞു, അവർക്ക് ആർക്കും ഇതൊന്നും സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാനെയാണ് പുരുഷോത്തമൻ എന്ന് പറയാൻ കാരണം. മറ്റവരാരും, അതായത് ഭൗതിക ലോകത്തിലുള്ളവർ ആയാലും മുക്താത്മാക്കളായാലും അതായത് ആധ്യാത്മിക ലോകത്തിലുള്ളവരായാലും ഒരിക്കലും അവരാരും ഉത്തമന്മാരല്ല. കാരണം ഭൗതിക ലോകത്തുള്ളവർ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി, അവർക്ക് തെറ്റുകൾ പറ്റും, വീഴ്ചകൾ പറ്റുന്നവരാണ്. മറ്റവർക്ക് തെറ്റുകൾ പറ്റില്ല. കേൾക്കുന്നുണ്ടോ? കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ, കേൾക്കണില്ലേ മാതാജി? കേൾക്കുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ട് ബാലാജി. ഓക്കെ. ചിലപ്പോ മാതാജിയുടെ അവിടത്തെയും ഇന്റർനെറ്റിന് പ്രശ്നം ഉണ്ടാവും മാതാജി, അതാ. കേൾക്കാം. ഓക്കെ. അപ്പൊ താങ്ക് യു. അപ്പൊ മാതാജി വേണമെങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കൂ കേട്ടാ. ഇത് ചിലപ്പോ സ്ഥലം മാറി ഇരുന്നാലും കിട്ടുമായിരിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞത് പറഞ്ഞു, ഭഗവാന് ഉത്തമൻ എന്ന് പറയുന്നത് ഭഗവാന് അവ്യയനാണ്. ഭഗവാൻ ഒന്നിലും പെടാത്തവനാണ്. അതായത് ക്ഷരം അക്ഷരം എന്നുള്ളതിനെല്ലാത്തിനും അക്ഷരം. ഭഗവാൻ ഒരിക്കലും നാശമില്ലാത്തതാണ്. ഭഗവാൻ ഒരിക്കലും തെറ്റ് പറ്റാത്തതാണ്. ഭഗവാൻ സർവവ്യാപിയാണ്, അല്ലെ? അതേസമയം നമ്മളെ ജീവസത്തകൾ എങ്ങനെയാ? സർവവ്യാപിയൊന്നും അല്ല, അല്ലെ? നമ്മുടെ ശരീരത്തിൽ മാത്രമേ നമ്മൾ നിൽക്കണുള്ളൂ. അങ്ങനെയുള്ള ആ ഭഗവാനെയാണ് നമ്മൾ ഉത്തമൻ എന്ന് ഇവിടെ പറയണത്. ഉത്തമ പുരുഷ ലോകേ വേദേച്ച. ലോകെ എന്ന് പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്നും, ഈ എല്ലാ വേദങ്ങളുടെയും ഉദ്ദേശം ഭഗവാനെ അറിയാന്നുള്ളതാണ്. അപ്പൊ എല്ലാ ലോകങ്ങളിലും എന്ന് പറയണത്, അല്ലെങ്കിൽ എല്ലാത്തിന്റെയും കാരണം, അത് ലോകം എന്നുദ്ദേശിക്കുന്നത് എല്ലാത്തിനെ കുറിച്ചുള്ളതിലും നമുക്ക് അറിയേണ്ടത് ഭഗവാനെയാണ്. ആ ഭഗവാൻ ഉത്തമനാണ്, ഉത്തമ പുരുഷനാണ്. പിന്നെ ഇവിടെ 19ാമത്തെ ശ്ലോകത്തില് പറയുന്നു, ഹരേ കൃഷ്ണ, ഇവിടെ അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ് കുറച്ചും കൂടെ. അതായത് പരമാത്മാവ് ഇവ രണ്ടിന്റെയും അധിപനാണ്. പരമപുരുഷനായ അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അതിനു മുമ്പ് പുരുഷന്മാർ 2 വിധമുണ്ട്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളും ആധ്യാത്മിക ലോകത്തിലെ ജീവാത്മാക്കളും. കൃഷ്ണൻ ഞാനാണ് ആ പരമാത്മാവ്, ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. കണ്ടോ, ഭഗവാനെ പുരുഷ സൂക്തം ചൊല്ലിയിട്ടാണ് ബ്രഹ്മാവ് പോലും കുമ്പിടുന്നത്. ബ്രഹ്മാവിന് പോലും ആ ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശനമില്ല. അപ്പൊ ഭഗവാന്റെ ഒന്ന് ഇത് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കണു, ശിവൻ പാർവതിക്ക് ഭഗവാന്റെ മഹിമകൾ പറഞ്ഞു കൊടുക്കണം. ഇനി 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. ഇവിടെ ഭജതി മാം, എന്നെ ആരാണോ ഭജിക്കുന്നത്, അതാണ് ഭഗവാൻ ഇവിടെ പല സ്ഥലത്തും നമുക്ക് അതിനെ കുറിച്ച് പറഞ്ഞു തന്നുണ്ട്. അതായത് ശരിയായ കൃഷ്ണാവബോധമുണ്ടെങ്കിൽ, ഭഗവാന്റെ സേവനത്തില് തൽപരരായിട്ടുള്ളവര്, കൃഷ്ണനെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് പരമനിരപേക്ഷ തത്വത്തിനെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. യോ മാം ഏവം അസമ്മൂഢ, മാം ഏവം അസമ്മൂഢ,
അതായത് ഒരു കാരണവശാലും സംശയങ്ങളൊന്നുമില്ലാണ്ട് ആരാണോ എന്നെ കുറിച്ച് അറിയുന്നത്, ഞാനാണ് പുരുഷോത്തമൻ എന്ന് അറിയുന്നത്, അങ്ങനെയുള്ള ഒരാള് എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം, ഒരു തരത്തിലുള്ള അസമ്മൂഢ, ഒരു തരത്തിലുള്ള സംശയങ്ങളില്ലാത്ത അറിയുന്നത് ആരാണോ, ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പോ ഭഗവാന് വേണ്ടി സേവ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിസാരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ ഒരു നെയ്ത്തിരി കത്തിക്കണമെങ്കിൽ പോലും നമ്മളൊന്ന് ചിന്തിക്കണം, ചിന്തിക്കണു അല്ലെ? ഭഗവാൻ പറയണു പൂർണ്ണമായിട്ടും ഭഗവാനിൽ വിശ്വാസമുള്ളവരുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാം ഏത് തരത്തിലുള്ള ഭക്തിയുടെ സേവനവും ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയുള്ള ആള്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് മനസ്സിലാക്കുന്ന ആള്. അങ്ങനെയുള്ള ഒരാള് പൂർണ്ണമായും എന്നിൽ മുഴുകിയിരിക്കുന്നു. അപ്പൊ ഇത്രയും ശ്ലോകങ്ങൾ പറഞ്ഞു തന്നിട്ട് ഭഗവാൻ എന്താ 20ാമത്തെ ശ്ലോകത്തിൽ പറയണതെന്ന് വെച്ചാല്, ഇതി ഗുഹ്യതമം ശാസ്ത്രമിതമുക്തം മയാനഘ ഏതദ്ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. എന്താ പറയണത്? അനഘ, പാപരഹിതനായവനെ. അപ്പൊ ഇവിടെ ഭഗവാൻ അനഘ എന്ന് ഇതിനു മുമ്പ് ഒരിക്കൽ അർജുനനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? എന്നിട്ട് പറയണു വളരെ ഗുഹ്യമായിട്ടുള്ള പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥത്തിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പോ നമ്മള് കഷ്ടപ്പെട്ട് കുറെ വേദങ്ങളൊക്കെ പഠിച്ച് വേദസൂക്തങ്ങളൊക്കെ പഠിച്ച് ഭഗവാനെ മനസ്സിലാക്കാനൊന്നും ബുദ്ധിമുട്ടണ്ട. ഭഗവാൻ നമുക്ക് അതിന്റെ എല്ലാം സംഗ്രഹ രൂപത്തിൽ ഈ പുരുഷോത്തമ യോഗത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ അങ്ങനെ മനസ്സിലാക്കാൻ അത്രയും രഹസ്യമായിട്ടുള്ള ഭാഗമാണ് ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതറിയുന്നവർ ബുദ്ധിശാലിയാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. പൂർണ്ണത എന്ന് വെച്ചാൽ അവര് ഭഗവാന്റെ ശുദ്ധ ഭക്തരായിട്ട് മാറും. അതാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. ഇവിടെ പറയണു, ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന അറിവ് വേദാന്തത്തിന്റെ സാരാംശവും വേദങ്ങളുടെ ഏറ്റവും രഹസ്യവുമായ ഭാഗമാണ്. ഇത് മനസ്സിലാക്കിയാലുള്ള ഫലം എന്താണ്? ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. പുരുഷോത്തമ യോഗം മനസ്സിലാക്കാനുള്ള യോഗ്യതകൾ എന്താണ്? അനഘ, പാപരഹിത എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? പാപരഹിതനായതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഇതെല്ലാം ഇത്രയും വേഗം പറഞ്ഞു തന്നിട്ട് മനസ്സിലാക്കണതെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അങ്ങനെ നമ്മളെ ഇന്നത്തെ പുരുഷോത്തമ യോഗം എന്ന് പറഞ്ഞ 15ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവി കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.